ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോन् ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ മാംഗ്ലൂരു ഈശ്വരോപനിഷത്ത് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നോക്കാൻ പോണത്, ചർച്ച ചെയ്യാൻ പോണത് 7ാമത്തെ ശ്ലോകം അല്ലെ? 7 തന്നെയല്ലേ? ഹരേ കൃഷ്ണ. 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാന്ന് വിചാരിക്കണ. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ. എന്താണ് പറയണേ? ഏതൊരുവൻ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ ആ സർവ ജീവരാശികളെയും ഭഗവാന്റെ വിഭിന്ന അംശങ്ങളായി ദർശിക്കുന്നവൻ സർവരാലും പരമപുരുഷനെ, സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്ന ആള് എന്താണ്? ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. എന്താ കാരണം? എന്തുകൊണ്ടാണ്? എന്ത് കണ്ടാലും അതിനോടൊരു വെറുപ്പ് തോന്നില്ല. ഒരു എല്ലാത്തിലും ഭഗവാന്റെ ആ അംശം
പരമാത്മാവല്ലേ എൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നതും ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ എല്ലാവരോടും ഒരു ബന്ധം നമ്മൾക്ക് തോന്നും. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു ബന്ധം. നമ്മുടെ അച്ഛൻ പരമപിതാവാണ് ഭഗവാൻ. പരമ ദിവ്യോത്തമ പുരുഷനാണ്. നമ്മൾക്ക് എന്തും ചോദിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭഗവാനോട് ചോദിച്ചാൽ എല്ലാം ചോദിക്കുന്നതിനും കുഴപ്പമില്ല. എല്ലാ സങ്കടങ്ങളും പറയാൻ സാധിക്കും. എന്തും ഒരാളോട് പോയി വേറൊരു തരത്തിൽ പറയൊന്നുമില്ല. അപ്പൊ എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഭഗവാനോട് പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളുടെ ഓരോ നിമിഷവും അടുത്ത നിമിഷം നമ്മൾ ഏറ്റവും അധികം ഒരു സുഹൃത്തിനോടാണ് അല്ലെ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുക. പക്ഷെ ആ സുഹൃത്തിനറിയില്ല അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോണതെന്ന്. ആ സുഹൃത്ത് ഉപദേശം തരുമായിരിക്കാം, പക്ഷെ അത് ശരിയാകണമെന്നില്ല. ചിലപ്പോൾ നല്ല ഉപദേശമായിരിക്കും, ചിലപ്പോൾ ചിരിയായിരിക്കും. പക്ഷെ ഭഗവാനെ സുഹൃത്തായി കണ്ടു കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കും, അല്ലെ കഴിഞ്ഞ ജന്മത്തിലെ പ്രാരാബ്ദങ്ങൾ എന്തൊക്കെയായിരുന്നു, നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു, ഇപ്പം എങ്ങനെയാണ് ഭഗവാനുമായിട്ടൊരു കണക്ഷൻ കിട്ടിയത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ നേർവഴിക്ക് ആ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ഭഗവാന് സാധിക്കും. അപ്പൊ ഉറച്ച വിശ്വാസം വേണം. അങ്ങനെ ആരാണോ വിശ്വസിക്കുന്നത് അവർക്ക് പിന്നെ ആ വ്യക്തിക്ക് ഒന്നിനെയും പേടിയില്ല. എന്താണ് ഏറ്റവും വലിയ പേടി നമ്മൾക്ക്? മരണഭയം അല്ലെ, മരിക്കാൻ പോണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ പേടി. അതായത് നമ്മുടെ ബന്ധുമിത്രാദികൾ, അതേപോലെ നമ്മുടെ വീട്ടിലുള്ളവർ, അങ്ങനെ ഒക്കെ അതിൻ്റെയൊക്കെ പേടി. നമ്മൾ പോണത് അതിനേലും വലിയ പേടി. പക്ഷെ നമ്മളൊന്നും പോയി കഴിഞ്ഞാലും നമ്മുടെ വീട്ടിലൊന്നും ഒന്നും സംഭവിക്കാൻ പോണില്ല. ഏറ്റവും കൂടിയത് ഒരു 41 വരെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു വേലക്കാരിയോ ആരെങ്കിലും വന്ന് പോയി വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കിട്ടുമ്പോൾ അതൊരു സന്തോഷമായി. അതേ ഇതില് അവരുടെ ജീവിതം മുന്നോട്ട് പോകും. നമ്മൾ വിചാരിക്കും നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കില്ല, ഒന്നുമില്ല, ഒരു ചുക്കുമില്ല, കറക്റ്റ്. അല്ലേ? 41 ദിവസം വേണ്ട മാതാജി, അതിന് മുന്നേ അതെ. എല്ലാം പറഞ്ഞു. അപ്പൊ പിന്നെന്തുവാ? ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ വിശ്വസിക്കുക, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും മാറാതിരിക്കുക. ഒന്നിലും അറ്റാച്ച്മെന്റ് പാടില്ല. എല്ലാത്തിലും ഒരു ഡിറ്റാച്ച്മെന്റ് ഇപ്പോഴേ വരുത്തുക. എന്തിനോടായാലും ആരോടായാലും ഒരു ഡിറ്റാച്ച്മെന്റ് വരുത്തുക. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലങ്ങൾ നൽകുന്നത്. അതിനൊരു ഉദാഹരണമൊക്കെ പറഞ്ഞു നമ്മളല്ലേ. അപ്പൊ 6ാമത്തെ ഇതില് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരിനെ പറ്റി പറഞ്ഞു. കനിഷ്ഠാധികാരി എന്ന് വെച്ചാൽ ഭക്തിയുടെ ആ ഭക്തിയിലേക്ക് കാലെടുത്ത് കുത്തിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോ എന്തായി മാറും? മധ്യമാധികാരി. അതും കഴിഞ്ഞിട്ട് ഉത്തമാധികാരിക്ക് മാത്രമാണ് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഭഗവാനെ പ്രേമഭാജനമായിട്ട് കരുതി ആരാധിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഭക്തന്മാരുമായിട്ട് നമ്മൾ സൗഹൃദം പുലർത്തണം. അങ്ങനെ ഉത്തമാധികാരിയെ ആണ് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഒരിക്കലും ഉത്തമാധികാരിയായി എന്നുള്ളൊരു നാട്യത്തിൽ നടക്കരുത്. അഹങ്കാരം പാടില്ല, അസൂയ പാടില്ല, കാമക്രോധ ലോഭമോക്ഷ ഇതുകളൊന്നും പാടില്ല നമ്മളുടെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഗുരുക്കന്മാരെ അനുപശ്യതി, അവരുടെ കാലടികളെ പിന്തുടരണം. ശരിയായ സ്രോതസ്സിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദര്, അവിടുന്ന് വ്യാസൻ, അങ്ങനെ തുടങ്ങി നമ്മളുടെ ഗുരുപരമ്പരയിലുള്ള ഗുരുക്കന്മാരുടെ വചനങ്ങൾ കേട്ട് അവരെ പിന്തുടർന്ന് കഴിയുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാനിൽ എത്തിച്ചേരാൻ സാധിക്കുക. ഭക്തന് മാത്രമേ ഭഗവാനിൽ എത്തിക്കാൻ സാധിക്കുള്ളൂ. പിന്നെന്താണ്? വ്യാസദേവന്റെ ശിഷ്യപരമ്പരയിൽ നിന്ന് വരുന്ന ഭഗവാനിൽ വിശ്വാസമുള്ളവരിൽ നിന്ന് മാത്രമേ നമ്മൾ വേദങ്ങൾ ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ മുക്തന്റെ തലത്തിലെത്തിയവരായിരിക്കും ഉത്തമാധികാരികൾ. ഇത്രയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്രയധികം അത് ഒന്ന് വിശദീകരിച്ചത്.
അതിൻ്റെ തുടർച്ചയായിട്ടാണ് മന്ത്രം 7. അത് ഏറ്റവും ഈസിയാണ്, നോക്കാം നമുക്ക്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂദ്വിജാനദഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതേ. എന്താണ്? യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂദ്വിജാനദ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. യസ്മിൻ സർവാണി ഭൂതാനി, എല്ലാത്തിലും ഭഗവാന്റെ സാന്നിധ്യം കാണുകയാണ്. എന്താണ്? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ജീവാത്മാവിൽ ഉണ്ടായിരിക്കും, പക്ഷെ തോത് കുറവായിരിക്കും. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അതാണ് ആ ആത്മീയ ജ്ഞാനം കിട്ടിയ ആൾ മാത്രമാണ് ശരിയായിട്ടുള്ള ജ്ഞാനി. നമ്മൾ കുറേ ഡിഗ്രി, BSc, B.Ed, എന്താണ് PhD, ഡോക്ടറേറ്റ് അങ്ങനെയൊക്കെ കിട്ടുന്നതൊക്കെ ഭൗതിക ജ്ഞാനമാണ്. ഇതെന്താണ്? അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ശരിയായ ജ്ഞാനം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനം ഉള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാനിലെ ശരണാഗതി പ്രാപിച്ചവർക്ക് ഭയമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ പറയുന്നത്, എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ എങ്ങനെ കാണണം? ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളെ. ഒരു അഗ്നിയിൽ നിന്ന് തീപ്പൊരി ചിതറി വീണ് ആ അഗ്നിയും തീപ്പൊരിയും തമ്മിൽ ബന്ധമുണ്ട്, പക്ഷേ ഗുണമായിട്ട് ഫുള്ളായിട്ട് അഗ്നിക്ക് തുല്യമല്ല തീപ്പൊരി. അതങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ കെട്ടുപോകും. അതേസമയം ഒരു ഉണങ്ങിയ ചവറിലേക്കൊക്കെയാണ് തെറിച്ച് വീഴണമെന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് തീയാളി കത്തും. അതാണ് ഗുരുക്കന്മാരുമായിട്ടുള്ള സഹവാസം വരുമ്പോൾ കൂടുതൽ ഇത് ചെയ്യുന്ന പോലെ. ഇവിടെ നോക്കുക, എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ. ഇതിലും ആരെ കണ്ടാലും, ബ്രാഹ്മണനെ കണ്ടാലും, ഒരു ചണ്ടാലിനെ കണ്ടാലും, നായ്ക്കളെ കണ്ടാലും, പശുവിനെ കണ്ടാലും, എല്ലാവരിലും ഭഗവാന്റെ അംശം എന്ന് കാണുമ്പോൾ അവരോട് നമുക്കൊരു പ്രത്യേക സ്നേഹം. പിന്നെ അവർ ആരെ ഭയക്കാനാണ്? അവർ പിന്നെ അങ്ങനെ വീക്ഷിക്കുന്നവര് ജ്ഞാനികളാണ്, ബ്രാഹ്മണർക്ക് തുല്യമാണ്. വീക്ഷിക്കുന്നവർ ജ്ഞാനികളാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? നമ്മളോടാണ് ചോദിക്കണം. അപ്പോൾ പിന്നെ ആരെ പേടിക്കണം എന്ന് ചോദിക്കണം പോലെ. നമുക്ക് അതിൻ്റെ സംസ്കൃത വാക്കുകളുടെ അർത്ഥം നോക്കാം. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂദ്വിജാനതഃ തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. ഏകത്വം ഒന്നാണെന്നുള്ളത്, എല്ലാവരിലും ഒന്ന്. ആ പരമാത്മാവ് ഒന്ന് തന്നെയാണ്. നമ്മളിലുള്ള എല്ലാവരിലുള്ള പരമാത്മാവ് ഒന്ന് തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇപ്പം നോക്കാം, യസ്മിൻ, ആ അവസ്ഥയിൽ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ടാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ അവസ്ഥയിൽ ഒരാളെയും പേടിക്കേണ്ട കാര്യമില്ല. ഭഗവാനിലെ ശരണാഗതി പ്രാപിച്ചാൽ പേടിക്കേണ്ട കാര്യമില്ല. ആ അവസ്ഥയിൽ സർവാണി, മുഴുവൻ, ഭൂതാനി, എന്താണ് ഭൂതാനി? ചരാചരങ്ങൾ, സർവ ചരാചരങ്ങളും, ആത്മ ഏവ അഭൂത്, ആത്മൈവാഭൂത്, ആത്മ ഏവ അഭൂത്. ആത്മ എന്ന് വെച്ചാൽ ആത്മപ്രകാശം, ഏവ മാത്രം, അഭൂത് ഭാവത്തിൽ നിലനിൽക്കുക. ആത്മാവിൻ്റെ ഗുണത്തിൽ നിലനിൽക്കുന്നത് കാണുമ്പോൾ വിജാനത അറിയുന്ന ഒരാളെ സംബന്ധിച്ച് തത്ര എവിടെ, അല്ലെങ്കിൽ അവിടെ, എന്ത്, തത്ര ക മോഹ,
തത്ര കോ മോഹ. ക എന്ന് വെച്ചാല് എന്ത്, മോഹ മായ, ക എന്ത്, ശോക ഉത്കണ്ഠ. എന്ത് മായ, എന്ത് ഉത്കണ്ഠ. പിന്നെന്താ വരുന്നത്? ഏകത്വം, ഗുണങ്ങളിലെ ഏകത്വം. ഞാനും ഭഗവാന് തുല്യരാണ്, ഭഗവാന്റെ ഒരു അംശമാണ് ഞാൻ എന്ന് അനുപശ്യത, ആധികാരിക വീക്ഷണം നടത്തുന്നു. അതിപ്പോ ജ്ഞാനിയായി കഴിയുമ്പോൾ ആധികാരികമായിട്ട് പറയണ ഞാനും ഭഗവാനും തമ്മിൽ, അല്ലെങ്കിൽ മറ്റ് ചരാചരങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ. എന്തേലും കിട്ടിയാ? കിട്ടി മാതാജി. ഹരേ കൃഷ്ണ. കുറച്ച് കിട്ടി കിട്ടി കിട്ടി. മാതാജി. ഇനി കളയാതെ പിടിച്ചോളൂ കേട്ടാ. ഹരേ കൃഷ്ണ. പ്രഭു ഇല്ലെന്ന്. ഹരേ കൃഷ്ണ. പ്രഭുവിന്റെ ശബ്ദം കേൾക്കണില്ലല്ലോ. പ്രഭു ഉണ്ടല്ലോ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നോക്ക, യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂദ്വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. നാല് പേര്, 5 പേരൊന്ന് വായിച്ചോളൂ. എപ്പോഴും വായിക്കണവര് തന്നെ വായിക്കരുത്, മറ്റുള്ളവർക്ക് ഞാൻ ചാൻസ് ഇന്നലെ കൊടുക്കണം. വായിച്ചില്ല, അപ്പൊ ഞാൻ വായിക്കാം. ഞാൻ വായിച്ചോട്ടെ മാതാജി? ഞാൻ വായിച്ചോട്ടെ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത്വിജാനത തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യത. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ എല്ലാ ജീവജാലങ്ങളിലും ഗുണപരമായി ഈശ്വരനു തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്. എന്ത് അനുഭവപ്പെടാനാണ്? ഇനി അടുത്ത ആള്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. തത്ര കോ മോഹക ശോക ഏകത്വം അനുപശ്യതഃ. വിവർത്തനം. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ജയശ്രീ മാതാജി വായിച്ചോളൂ. സർവാണി ഭൂതാനി ആത്മൈവ ബുദ്ധിജാനത തത്ര ഗോ മോഹകാശോകഃ ഏകത്വമനുപശ്യതഃ. വിവർത്തനം. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനാണ്? ഹരേ കൃഷ്ണ. ഇനി പ്രഭു വായിച്ചോളൂ. പ്രഭു വായിച്ചോ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂതു വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. വിവർത്തനം. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുല്യങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാ ഭൂത വിജാനത തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യത. വിവർത്തനം. എല്ലാ ജീവജാലങ്ങളെയും തുല്യരായ ആത്മീയ സ്ഫുല്ലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾ മായ എന്നോ ഭയമെന്നോ അനുഭവപ്പെടാനാണ്? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഏകദേശം അത് മനസ്സിലായി. ഇനി അടുത്ത് നോക്കാം. ഏകത്വം അനുപശ്യത. ഏകത്വം അദ്വിതീയമായ, അനുപശ്യത നിരന്തരം കാണുക, അല്ലെ അധികാരത്തിലൂടെ കാണുക. ഏകത്വം അനുപശ്യത. ഏകത്വം അനുപശ്യത. ഒരു ഭക്തൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമപുരുഷൻ സ്ഥിതി ചെയ്യുന്നതായി കാണുകയും എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഈ ദർശനത്തെ ഏകത്വം എന്ന് വിളിക്കുന്നു. ഇതാണ് ശരിക്ക് ഏകത്വം എന്നാൽ എന്താണെന്ന്.
ഏകത്വം അനുപശ്യത. ഒരു ഭക്തൻ എല്ലാവരുടെയും ഹൃദയത്തില് പരമപുരുഷൻ സ്ഥിതി ചെയ്യുന്നതായി കാണുന്നു. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തില് ജീവാത്മാവും ജീവാത്മാവിൻ്റെ കൂടെ തന്നെ പരമാത്മാവും വളരെ നിശബ്ദനായിരുന്ന് ജീവാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ആ പരമപുരുഷൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതായി കാണുകയും എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും. നമ്മളുടെ കർത്തവ്യം എന്താണ്? നിത്യദാസര്. ആരുടെ? നമ്മളുടെ വീട്ടിലുള്ള ഭർത്താവിൻ്റെയും മക്കളുടെയും ഒക്കെ നിത്യദാസന്മാരായാണ് നമ്മൾ കഴിയണത്. പക്ഷെ ആരുടെയാണ് ശരിക്കും കഴിയേണ്ടത്? ഭഗവാന്റെ നിത്യദാസരായി കാണണം. എപ്പോഴും എല്ലാ ജീവാത്മാവിനും എപ്പോഴും സേവ ചെയ്യണം എന്നുള്ളതാണ്. അതിപ്പോൾ വീട്ടിലുള്ളവരുടെ ദാസന്മാരായിട്ടാണ് നമ്മൾ കഴിയണത്. നമ്മൾക്ക് നമ്മുടേതായ ഒരു ഇതൊന്നും ചെയ്യാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത പല മാതാജിമാരുമുണ്ട്. അപ്പോൾ പക്ഷേ എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഞാനല്ല പറയണത്. ആ മാതാജിയുടെ ക്ലാസ് കേട്ടപ്പോൾ ഇങ്ങനെ ചെയ്തു. പിറ്റേ ദിവസം തുടങ്ങി സപ്താഹത്തിന് പോയി വീടൊന്നും നോക്കാതെ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളുടെ ധർമ്മം കഴിഞ്ഞതിന് ശേഷം മതി ഇവരെയൊക്കെ പൂജിച്ചതെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പൂജിക്കുക. എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കുക? ഒരു മാല ജപിക്കുക. മാല ജപിച്ച് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക. നമ്മൾ എങ്ങനെയോ ദറ്റുപോയ പട്ടത്തിനെ പോലെയാണ്. ഭഗവാന്റെ ആ ചരട് പൊട്ടിപ്പോയ പട്ടത്തിനെ പോലെ കിടന്ന് അലയാണ്. ശരിക്കും നമ്മൾ എത്തേണ്ടത് ഭഗവാനിലാണ്. ആ ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഈ ദർശനത്തെയാണ് ഏകത്വം എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ യജമാനനും ദാസനും തമ്മിൽ ഒരു ബന്ധമുണ്ടെങ്കിലും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. ഇതും ഏകത്വമാണ്. അവരുടെ ഒരാള് അയാളുടെ കർമ്മഫലം കൊണ്ട് യജമാനായി തീർന്നു, മറ്റൊരാളുടെ കർമ്മഫലം കൊണ്ട് ദാസനായി തീർന്നു. പക്ഷേ എല്ലാവരിലും എന്തുണ്ട്? പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നു. കർമ്മഫലം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റിയത്. അതിനാൽ വൈഷ്ണവരുടെ ഏകത്വത്തിൻ്റെ ആശയം മായാവാദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പം നമ്മൾ എല്ലാവരിലും ഒരു ദയ, ശരിക്കും പറഞ്ഞാൽ ഈ ഭക്തർക്ക് അല്ലെ വൈഷ്ണവർക്ക് ദയ കൂടിക്കൂടി വരും. മറ്റുള്ളവരോട് ഒരു ദയ തോന്നും. അതേപോലെ തന്നെ അസൂയൊക്കെ ഇത്തിരി മാറി നിൽക്കും. പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും അപ്പം തന്നെ വിചാരിക്കും ഇതല്ലല്ലോ ഞാൻ ചെയ്യേണ്ടത്, ഞാൻ എന്തിനു വേണ്ടിയാണ് മാല ജപിക്കണത്, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഇങ്ങനെ ഇത് ചെയ്യണം. ആരോ ഓഡിയോ ഓൺ ചെയ്തിട്ടുണ്ട്. പത്മിനി മാതാജി ഹരേ കൃഷ്ണ. ഓഫ് ചെയ്യും മാതാജി. ഹരേ കൃഷ്ണ. പത്മിനി മാതാജി ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തേക്കാം. കേൾക്കണില്ലേ? കേട്ടു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ യജമാനനും ദാസനും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. സത്യമല്ല, സത്വം. ഇതും ഏകത്വമാണ്. അതിനാൽ വൈഷ്ണവരുടെ ഏകത്വത്തിന്റെ ആശയം മായാവാദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരു കുടുംബത്തിൽ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ദേശീയ താല്പര്യം ഒന്നാണ്. വ്യത്യസ്ത വ്യക്തിഗത പൗരന്മാരുണ്ടെങ്കിലും ജീവജാലങ്ങളെല്ലാം ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവയുടെ താല്പര്യവും പരമാത്മാവിൻ്റെ താല്പര്യവും വ്യത്യസ്തമല്ല എന്ന് അത് മന്ത്രം 6 പറഞ്ഞ കാര്യമാണ് പറയണത്. ഹരേ കൃഷ്ണ. സ്ലൈഡ് നമ്മൾക്ക് എത്ര കുറവാണോ നമുക്ക് ബുക്കിൽ നോക്കി ശരിക്കും പഠിക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനത്തിൽ എന്താ പറയണേ? എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി, ശ്രദ്ധിക്കണം, ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനാണ്? ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്.
അപ്പൊ മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. കനിഷ്ഠാധികാരിക്ക് അതൊന്നും ഇല്ല. ജസ്റ്റ് അമ്പലത്തിൽ പോകുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു, അമ്പലത്തിൽ മാത്രം ദൈവമുള്ളൂ, പുറത്ത് വന്നാൽ ഭൗതികതയിൽ നടക്കുന്നു. അദ്ദേഹത്തിന് ഇതൊന്നും അറിയാൻ സാധിക്കില്ല. ശരിക്കും എന്താണ്, ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനൊന്നും മറ്റുള്ളവർക്ക് കഴിയില്ല. ആർക്ക് കഴിയുള്ളൂ? മധ്യമാധികാരിക്കും മനസ്സിലാകും, ഉത്തമാധികാരിക്കും മനസ്സിലാകും. ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുന്നത് മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമായിരിക്കും. ഒരു തീപ്പൊരി, നമ്മൾ നേരത്തെ പറഞ്ഞു, തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെ ആകുന്നത് പോലെ അഗ്നിയിൽ നിന്ന് പൊട്ടിത്തെറിച്ചു വന്നതാണ് തീപ്പൊരി. അത് ഗുണം, ആ തീപ്പൊരിയുടെ ഗുണം എന്താണ്? അഗ്നിക്ക് തുല്യമാണ്. പക്ഷേ ജീവസത്തകൾ അതുപോലെ ഗുണപരമായി ഭഗവാന് തുല്യരാണ്. ഭഗവാനിൽ നിന്ന് നമ്മൾ പോകുന്നതിന് നമ്മൾക്ക് കുറച്ചുകൂടി ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നടത്തണം, ഞാൻ ഭഗവാന് മാത്രം എല്ലാം ആസ്വദിച്ചാൽ പോരാ എന്നൊരു അസൂയ തോന്നിയിട്ട് നമ്മൾ തെന്നിത്തെറിച്ച് പോകുന്നതാണ്. ഭൗതിക ലോകം സൃഷ്ടിച്ചതാണ് ഭഗവാൻ. അപ്പോൾ ഗുണപരമായി ഭഗവാന് തുല്യരാണെങ്കിലും വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. കാരണം തീപ്പൊരിയിലെ പ്രകാശവും ചൂടും അഗ്നിയുടേതിന് തുല്യമല്ല. എന്തായാലും ഒരു തീപ്പൊരി നമ്മുടെ കയ്യിൽ വന്ന് വീണാലും അന്ന് തട്ടിക്കളഞ്ഞാൽ അത്ര വലിയ പൊള്ളലൊന്നും ഏൽക്കില്ല. പക്ഷെ ഒരു അഗ്നി തന്നെ കൈ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൊള്ളിപ്പോകും. അപ്പൊ തീപ്പൊരിയിലെ പ്രകാശവും ചൂടും അഗ്നിയുടേതിന് തുല്യമല്ല. ഗുണപരമായിട്ട് അഗ്നിയും തീപ്പൊരിയും ഒന്ന് തന്നെ, പക്ഷെ അതിന് വ്യത്യാസമുണ്ട്. അത് മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. എന്താണ്? മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളിലും, അതായത് മഹാഭാഗവതൻ എന്ന് പറയുന്നത് എല്ലാവരിലും ഭഗവാന്റെ സാമീപ്യം അറിയുന്നവനാണ് മഹാഭാഗവതൻ. ആ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. അപ്പം അത് ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാവരും എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇവിടെ കണ്ട ആനയുടെ പടം കൊടുത്തിട്ടുണ്ട്. ആനയിൽ ഭഗവാൻ പരമാത്മാവായിട്ടിരിക്കുന്നുണ്ട്. ഒരു എന്താണ്, ദാസൻ, അദ്ദേഹവും ജോലി ചെയ്യുന്നു. അതുപോലെ അയാളുടെ കയ്യിൽ നായാണെന്നോണ് അതിലുണ്ട് പരമാത്മാവ്. ഒരു പണ്ഡിതൻ അല്ലെ ജ്ഞാനി ഇരുന്ന് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുന്നു. അവരിലുണ്ട്. പശുവില് ബ്രഹ്മാവായിട്ട് വാണ് അരുളുന്നു. ഭഗവാന്റെ മക്കളാണ് നമ്മൾ ശരിക്കും. ഹരേ കൃഷ്ണ. ഞാൻ വീഡിയോ ഒന്ന് ജസ്റ്റ് ഓഫ് ചെയ്യട്ടെ. എന്ന് വെച്ചാലേ നെറ്റിന്റെ പ്രശ്നം ഉണ്ടെന്ന് തോന്നണം. അത് എഴുതി കാണിക്കുന്നുണ്ട്. വോയിസ് കട്ടാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പം കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ദാസനും തന്നെ ഒരു ഗന്ധമുണ്ടെങ്കിലും യജമാനനും ദാസനും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നെറ്റ് പോയിന്നോണല്ലേ? സ്ലൈഡ് കാണില്ലേ? ഇല്ല, സ്ലൈഡ് ഇല്ല അല്ലേ?
ഹരേ കൃഷ്ണ. മാതാജിയെ മാത്രമേ നെറ്റ് പെട്ടെന്ന് പോയി തോന്നുന്നു. ഇന്റർനെറ്റ് കണക്ഷൻ ഇതെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഒരു ഇത് വന്നു. അപ്പോ ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ിലെ പ്രഭാഷണം ചൂടും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ മാതാജി നെറ്റ് പോയോ മാതാജിയുടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പോയി. മാതാജി പോയി. നെറ്റ് പോയായിരിക്കും. നെറ്റ് പോയി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ. അമ്പിളി മാതാജി ഹരേ കൃഷ്ണ. ഒന്നെന്നെ ഹോസ്റ്റ് ആക്കോ? ഹരേ കൃഷ്ണ. ഷെയർ ചെയ്യാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വന്ന മാതാജി ഹരേ കൃഷ്ണ. വന്നു മാതാജി. ഹരേ കൃഷ്ണ. ലെഫ്റ്റായി പോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ വ്യത്യസ്തമല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധമുണ്ട്. എന്ത്? മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷണമായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. എപ്പോഴാണ് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നത്? എപ്പോഴാണ്? മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷണങ്ങളായിട്ട് ദർശിക്കുന്നത് കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വം അനുഭവമുണ്ട്. ഗുണത്തില് എല്ലാ ഗുണങ്ങളും ഭഗവാനിലും ജീവാത്മാവിലും ഉണ്ട്. പക്ഷേ വ്യത്യസ്ത അളവിലാണെന്ന് മാത്രം. മനസ്സിലാവുണ്ടോ? അത് അങ്ങനെ ഭഗവാന്റെ ആ ഗുണങ്ങള് മറ്റൊരാളിൽ ദർശിക്കുന്ന ആ മഹാത്മാവ് എല്ലാവരെയും ഏകത്വത്തില് മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അവിടെ ഏകത്വ ബോധമുണ്ട്.
അപഗ്രഥന ദൃഷ്ടിയിലൂടെ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാൽ അഗ്നി എന്ന വാക്കിനു തന്നെ അർത്ഥമില്ലാതാകും. പക്ഷേ സംശ്ലേഷിക്കുമ്പോൾ പ്രകാശവും ചൂടും അഗ്നിയും എല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ നമുക്കറിയാൻ സാധിക്കും. അതുപോലെ വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായമനുസരിച്ച് ഏകത്വം അനുപശ്യത എന്ന പ്രയോഗം എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. എല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. കൈയില്ലാത്തവനും കണ്ണില്ലാത്തവനും ബോധം നഷ്ടപ്പെട്ട് ഭ്രാന്തന്മാരായി നടക്കുന്നവരും അവരൊക്കെ അവരുടേതായ കർമ്മഫലത്തിനനുസരിച്ചാണ് ഈ ഒരു അവസ്ഥയിൽ വന്നത്. ഭഗവാൻ ഇത്രയധികം കാരുണ്യം നമ്മൾക്ക് നൽകിയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസത്തില് അവരെ കളിയാക്കല്ല ചെയ്യേണ്ടത്. അവരെ നമ്മള് ദയയോടുകൂടി, ദയം കാണിക്കേണ്ടതല്ല. അവർക്ക് അത് ഇത് വിഷമാവോ നമ്മൾ വിചാരിക്കുക ഭഗവാന്റെ അംശം തന്നെയാണ് അവരും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം. അപ്പൊ എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് വേദങ്ങളിൽ സൂചിപ്പിക്കുന്നു. ഭഗവാൻ പൂർണ്ണനാണ്, നമ്മളും പൂർണ്ണർ തന്നെയാണ്. പക്ഷെ 80% ഗുണങ്ങളും വ്യക്തിഗത സ്ഫുലിംഗങ്ങൾക്ക് ജീവാത്മാക്കൾക്കുണ്ട്. 80% ഗുണങ്ങള് ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അവ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ഗുണമുണ്ട്, പക്ഷെ അളവ് വളരെ തുച്ഛമാണ്. ഇപ്പൊ കടലിൽ ഒരു തുള്ളി ജലം എടുത്തു കഴിഞ്ഞാല് നമ്മൾക്കറിയാൻ പറ്റും ആ സാഗരത്തിന്റെ അതേ ഗുണം തന്നെ ആ ഒരു തുള്ളിക്കും ഉണ്ട്. ആ തുള്ളി ജലത്തിനും ഉപ്പ് രസമാണുള്ളത്, സാഗരത്തിനും ഇതാണ്. അപ്പൊ അത് ആ ഗുണവിശേഷം കുറേശ്ശുണ്ട്. പക്ഷെ നമ്മൾക്ക് ആ ഒരു തുള്ളി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുടിക്കാൻ പറ്റും. സാഗരം മുഴുവനായിട്ട് നമ്മൾക്ക് പറ്റില്ല, അത്രയും അധികം ഉപ്പാണ് അതിന്, അല്ലെ? അതുപോലെ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിന്റെ ഉപ്പിന്റെ അളവിനെ മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാൻ നമുക്ക് കഴിയില്ല. അതുപോലെ ഗുണപരമായും പരിമാണത്തിലും, പരിമാണം എന്ന് വെച്ചാൽ അളവ്, പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാകുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. ഒരേ തുല്യ അളവിലാണ് നമ്മൾക്കും ഭഗവാനും. കേൾക്കണില്ലേ മാതാജി? ഹരികൃഷ്ണ കാണുന്നുണ്ടല്ലോ? വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമനാണെങ്കിൽ ഭൗതിക ശക്തിക്ക് വിധേയനാകുക എന്ന പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല. എല്ലാവരും ഭഗവാന് തുല്യമാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭഗവാനാവൂലേ? അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാല് അത് അദ്ദേഹം തന്നെയാണ്. ഏത് രൂപത്തിൽ വേണമെങ്കിലും അദ്ദേഹത്തിന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. വിശ്വരൂപം കാണിക്കാൻ പറ്റും, ഒരു പർവ്വതത്തെ തന്നെ ഉയർത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ 100% എല്ലാ ഗുണങ്ങളും തികഞ്ഞതാണ് ഭഗവാൻ. നമ്മളാണെങ്കിൽ വളരെ കുറഞ്ഞ അളവിലാണ്. ഗുണത്തിന്റെ 80% നമുക്കുണ്ടെങ്കിലും അതെല്ലാം വളരെ കുറഞ്ഞ അളവിലാണ് നമ്മളിൽ ഓരോരുത്തരിലും ഉള്ളത്. ശക്തരായ അതിദേവതകൾ ഉൾപ്പെടെ എല്ലാ ദേവന്മാരും, ബ്രഹ്മാവ് തുടങ്ങിയുള്ള ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ഏറ്റവും ആദ്യത്തെ ജീവാത്മാവാണ് ബ്രഹ്മാവ് തുടങ്ങിയുള്ള എല്ലാ ദേവന്മാരും ഇതുപോലെ തന്നെയാണ്. അവർക്ക് അവരുടേതായ കുറെ അധികം ശക്തികൾ, ഗുണങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഭഗവാന് തുല്യരല്ല അവരൊന്നും. അപ്പൊ എന്താണ് പറഞ്ഞ, ശക്തരായ അതിദേവതകൾ ഉൾപ്പെടെ ഒരു ജീവസത്തകൾക്കും പരമോന്നതനായ ഭഗവാനെ അതിക്രമിക്കാനായിട്ട് സാധിക്കില്ല. ഒരു കുടുംബത്തെ, അത് നേരത്തെ നമ്മൾ വായിച്ചതാണ്, ആനന്ദമയോഭ്യാസാത്. അപ്പൊ ഓരോ ജീവസത്തയും പരമോന്നത സത്തയുടെ സന്തതിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ അച്ഛനാണ് ശരിക്കും, നമ്മളുടെ ബീജപ്രദാതാവാണ് ഭഗവാനാണ്. നമ്മൾക്ക് ആ ബീജത്തിന് ശക്തി തന്നത് ഭഗവാനാണ്. അപ്പൊ എല്ലാവരും, ഭഗവാന് എല്ലാവരോടും ഒരുപോലെയാണ്. സ്നേഹവും കരുതലും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നമ്മളൊക്കെ. അപ്പോൾ ഏത് പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ 7
ഏഴാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് അവയൊക്കെ പരമോന്നത സത്തയുടെ കുടുംബത്തിൽ പെടുന്നു. ഭഗവാന്റെ കുടുംബത്തിൽ പെടുന്നതാണ് സകല ജീവസത്തകളും, അല്ലെ? എന്താണത്? അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. ഈ ജഗത്തിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ അധീനതയിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപരേയം ഇതസ്തന്യം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. ഈ ജഗത്തിലുള്ള എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ വന്നതാണെന്ന് 7-ാമത്തെ അധ്യായത്തിലൂടെ ഭഗവാൻ 5-ാമത്തെ ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവയൊക്കെ പരമോന്നത സത്തയുടെ കുടുംബത്തിൽപ്പെടുന്നു. ഭഗവാനാണ് പരമപിതാവാണ്. പിന്നെ ആനന്ദമയോഭ്യാസാദ് എന്ന് വേദാന്ത സൂത്രം തന്നെ പറയുന്നു. അതായത് ഭഗവാന് എല്ലാ ഇന്ദ്രിയ സത്തകളും പ്രവൃത്തിയ ശാശ്വത ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടതാണ്. ഭഗവാന് ആനന്ദമയനാണ്. സത്ത് ചിത്ത് ആനന്ദം, അങ്ങനെയാണ് ഭഗവാൻ. ഈ നമ്മളാണെങ്കിലോ ഈ ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കഴിയുന്ന ജീവസത്തകള് എപ്പോഴും ആനന്ദം അന്വേഷിച്ചുകൊണ്ട് ഓടി നടക്കണം. അങ്ങനെ ആനന്ദത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ തെറ്റായ തലത്തില് അവർക്കൊരു ശരിയായ ദിശ ആരും കൊടുക്കണില്ല. ഭൗതിക ലോകത്തിലാണ് അവർ ആനന്ദം അന്വേഷിച്ച് നടക്കുന്നത്. ആത്മീയമായ ഒരു തലത്തിലേക്ക് അവർ തിരിയുന്നില്ല. അപ്പോൾ ശാശ്വതമായ ആനന്ദം അവർക്കൊട്ട് ലഭിക്കുകയില്ല. ഇപ്പം നമ്മളൊക്കെ ഇപ്പം ഇതിൽ പ്രഭുവുമൊക്കെ നോക്കുക, എത്ര ശ്രദ്ധയോടുകൂടിയാണ് അവരൊക്കെ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നും കാര്യമായിട്ട് അവർക്ക് അതിനേക്കാളും വലിയ അറിവുണ്ടായിരിക്കാം, പക്ഷെ അത് ഒന്നും കൂടി ആരിൽ നിന്ന് കേട്ടാലും മതി വരാതെ നമ്മൾക്കൊരാഗ്രഹം കൊണ്ട് ക്ലാസ്സിൽ കയറണതാണ്, അല്ലേ? അപ്പം അത് കേൾക്കണം. ആ സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ നമ്മളെ പിടിച്ച് വലിച്ച് സമയമായി ക്ലാസ്സിൽ കയറുക എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യണത്. ഇന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ച്, ഇന്ന് നെറ്റിൻ്റെ പ്രോബ്ലം കാലം തുടങ്ങി തോന്നിയിരുന്നു. പക്ഷെ 3 മണിക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ക്ലാസ് എടുത്തു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ത് വേണം എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളത് ഒരു സേവയാണ്. അത് സേവ ചെയ്യാനായിട്ട് ഭഗവാൻ നമ്മളെ പറഞ്ഞിരിക്കണം. അപ്പം ആ സേവയിൽ നിന്ന് മാറ്റരുതേന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുക, അല്ലേ? അങ്ങനെ ഇതിൽ ഇരിക്കുകയാണ്. അപ്പം നോക്ക്, ആധ്യാത്മിക തലം അന്വേഷിച്ച് ഈ ഭൗതികര് പോകുന്നില്ല. ആത്മീയ തലത്തിൽ മാത്രമാണ് സുഖം എന്ന് പറയുന്നത്, ശാശ്വതമായിട്ടുള്ള സുഖമുള്ളത്. ആ തലത്തിൽ ഭൗതിക ത്രിഗുണങ്ങളുടെ കണിക പോലുമില്ല. ഈ ആത്മീയ തലത്തില് ഭൗതിക ത്രിഗുണങ്ങളുടെ, ഏതൊക്കെയാണ് ത്രിഗുണം? ഗുണം തമോ ഗുണം. ആ ഗുണങ്ങളൊന്നുമില്ലാതെ ആകുമ്പോൾ അതെന്തായി മാറും? നിർഗുണമായി തീരും. നിർഗുണ തലത്തില് ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലൊന്നും ഉണ്ടാവില്ല. ഇവിടെയാണ് ഭൗതിക തലത്തിലാണ് ത്രിഗുണങ്ങളിൽപ്പെട്ട് നമ്മൾക്ക് അത് പോരാ, ഇത് കിട്ടണം, അങ്ങനെ പറഞ്ഞ് ഏറ്റുമുട്ടലും ചർച്ചയും ബഹളവും അടിപിടിയും ഒക്കെ നടക്കുന്നത്. അപ്പോൾ ആ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് എന്താണ്? ആത്മീയ തലത്തിൽ ഒരിക്കലും ഏറ്റുമുട്ടലില്ല. ഭൗതിക ലോകത്തിലാണ് ആനന്ദ കേന്ദ്രം ശരിയായതല്ലാത്തതിനാൽ ജീവസത്തകള് ഭൗതിക തലത്തില് ഏറ്റുമുട്ടല് ഉണ്ടാകുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. ഭഗവാന്റെ സന്തോഷം തന്നെയാണ് പ്രഭവ കേന്ദ്രം. ആ സന്തോഷത്തിലാണ് നമ്മളെല്ലാം അന്വേഷിച്ച് പോകേണ്ടത്. നാം എല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതുകൊണ്ട് അതാണ് ആത്മീയ താല്പര്യത്തിൻ്റെ ഉന്നത തലം. ഭഗവാന് സേവ ചെയ്തുകൊണ്ട് ഭഗവാനോടൊപ്പം ആനന്ദം ആസ്വദിക്കുന്നതാണ് ആത്മീയ താല്പര്യത്തിൻ്റെ ഉന്നത തലം. എന്താണ് ആത്മീയ താല്പര്യത്തിൻ്റെ ഉന്നത തലം?
ഭഗവാനോടൊപ്പം ആനന്ദം ആസ്വദിക്കുന്നത്, ജീവിതം ആസ്വദിക്കുന്നതാണ് ആത്മീയ താല്പര്യത്തിൻ്റെ ഉന്നതതലം. ഈ പരിപൂർണത അവിടെ പിന്നെ മായയുടെയോ വിലാപത്തിൻ്റെയോ ഒന്നും അവസ്ഥ ഉണ്ടാവുകയില്ല. മായ എന്ന് വെച്ചാൽ ഇല്ലാത്തത് എന്നാണ് പറയുന്നത് അല്ലേ. അത് വ്യാമോഹത്തിൽ നിന്നാണ് നിരീശ്വര സംസ്കാരം ഒക്കെ വരുന്നത്. അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഫലം എന്ന് വെച്ചാൽ ശോകം, മനസ്സിന് വിഷമം വരികയാണ്. കിട്ടിയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം ഒക്കെ വരുന്നത് അങ്ങനെയാണ്. അത് എപ്പോൾ വേണമെങ്കിലും തകർക്കപ്പെടാം. അതാണ് പ്രകൃതി നിയമം. നമ്മൾ വിചാരിക്കും എല്ലാം ശരിയാണെന്ന് വിചാരിക്കും, അപ്പോഴായിരിക്കും നമ്മളുടെ ഒരു കുറ്റങ്ങൾ ഇങ്ങനെ വരണത് അല്ലേ. അപ്പോൾ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ 7:14 പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാക്കണമെങ്കിൽ പരമപുരുഷനെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാക്കണം എന്നാണ് പറയുന്നത്. 7ാമത്തെ അധ്യായത്തിലെ 14ാമത്തെ ശ്ലോകം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഗുണമയി മമ മായ ദുരത്യയാ മമൈവാംശേ ഗുണമയി മമ മായ ദുരത്യയാ മാമേ വേദം പ്രപദ്യന്തി മായാതീതം തരന്തിതേ. തരന്തിതേ. 7:14. ദേവി ഹേഷ ഗുണമയി മമ മായ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. മമൈവാംശേ ദേവി ഹേഷ ഗുണമയി മമ മായ. എൻ്റെ തന്നെയാണ് ഈ മായയാകുന്ന ഭൗതിക ലോകം, എൻ്റെ തന്നെയാണ്. അതിനെ തരണം ചെയ്യാനായിട്ട് പെട്ടെന്നൊന്നും സാധിക്കില്ല. പക്ഷേ എങ്ങനെ പറ്റും? മാമേവ യേ പ്രപഞ്ചന്തേ മായാമേതാം തരന്തിതേ. എന്താണ്? ഭഗവാനിലെ ദിവ്യശക്തിയെ, ഈ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. പക്ഷെ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർ അത് നിഷ്പ്രയാസം. ഒരു കാലി കുളമ്പിലെ ജലം പോലെ എന്നാണ് പറയുക. കാലിയുടെ കുളമ്പിലുള്ള ആ ജലത്തെ പോലെ അത്ര ഈസി ആയിട്ട് കടക്കാൻ പറ്റും ഭവസാഗരം. ഭഗവാന്റെ തന്നെയാണ് ഈ പ്രപഞ്ചം, മായാപ്രപഞ്ചം. പക്ഷേ അത് എളുപ്പത്തിലൊന്നും തരണം ചെയ്യാനായിട്ട് സാധാരണ ആളുകൾക്ക് സാധിക്കില്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ച് ഭഗവാന്റെ ഉത്തമ അധികാരികൾക്കും മധ്യമധികാരികൾക്കും ഒക്കെ, മധ്യമാധികാരി എന്തായി മാറണം? ഉത്തമ അധികാരിയായിട്ട് മാറണം. അങ്ങനെയുള്ളവർക്ക് മാത്രം അത് തരണം ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ വത്സല്യ പ്രഭുപാദര് ഓരോന്നും പല ശാസ്ത്രങ്ങളിലെയും ഓരോ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ വാക്കുകളൊക്കെ എടുത്ത് അതെല്ലാം അതിൻ്റെ വിവർത്തനങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഒരു ശ്ലോകങ്ങൾ തന്നിരിക്കണം. വിവർത്തനത്തിൽ, ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കണം. അപ്പൊ നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും ഫലം ആർക്ക് കൊടുക്കണം? പ്രഭുവിൻ്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കാനായി നൽകണം. ഭഗവാന് വയ്ക്കുക ഫലം. ഭഗവാൻ തന്നെ നമുക്കുള്ളത് ഒരു കുറവില്ലാതെ അതിൽ കൂട്ടിത്തരേ ചെയ്യുള്ളൂ. ആത്മഭൂതഹിതം, അതാണ് ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കുക. ആത്മഭൂതഹിതം എന്ന് പറയുന്നു. നമുക്ക് ദർശിക്കാൻ കഴിയുള്ളൂ. ഈ മന്ത്രത്തിന്റെ ആത്മഭൂതഹിതവും അതുപോലെ തന്നെ 18ാമത്തെ അധ്യായത്തിൽ 54ാമത്തെ ശ്ലോകത്തില് ബ്രഹ്മഭൂതഹിതവും അതും ഒന്ന് തന്നെയാണ്. ആത്മഭൂതഹിതവും ബ്രഹ്മഭൂതഹിതവും. അതേതായിരുന്നു ശ്ലോകം? ബ്രഹ്മഭൂത സർവേഷു ഭൂതേഷു അല്ലെ. 18 54ാമത്തെ ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാനശോചദിനകാംക്ഷതി സമ സർവേഷു ഭൂതേഷു. എല്ലാവരെയും ഒരുപോലെ കാണുന്നു.
മദ്ഭക്തിയും ലഭ്യതേ പരം. അവർക്ക് എൻ്റെ ഭക്തി ലഭിക്കും. അവർക്ക് മാത്രമായിരിക്കും അങ്ങനെ കാണാൻ സാധിക്കുക. അപ്പൊ സന്തോഷകരമായ അന്തരീക്ഷത്തില് നമുക്ക് നടക്കാൻ സാധിക്കും. ഈ അവസ്ഥയാണ് പരബ്രഹ്മത്തിന്റെയും നിരപേക്ഷ കുടുംബത്തിൽ അതീന്ദ്രിയമായി തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മള് ആ അതീന്ദ്രിയ ലോകത്തിലാണ്, അവിടുത്തെ ഒരു കുടുംബാംഗമാണ് നമ്മള്. അപ്പൊ അതുപോലെ നമ്മൾ പ്രവർത്തിച്ചാല് നമ്മൾക്കും വീണ്ടും തിരിച്ച് പോകാൻ സാധിക്കും. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ എന്ന് വെച്ചാൽ ഒരു വ്യക്തിയാണ്. നമ്മള് എന്തായിട്ട് ബ്രഹ്മ, പരമാത്മാവ്, പിന്നെ ഭഗവാനിധി, അങ്ങനെ മൂന്നിതില് നമ്മൾ കാണുന്നത് ഒരു വ്യക്തിഗത ആത്മാവ് തന്നെയാണ്. ഭഗവാനായാലും ജീവസത്തയായാലും അവ്യക്തിഗതരല്ല. അങ്ങനെയുള്ള അതീന്ദ്രിയ വ്യക്തികൾ സനാതനത്വവും പൂർണ്ണജ്ഞാനം, ആനന്ദം, സത്ത്, ചിത്ത്, ആനന്ദം എന്നിവ കൊണ്ട് പരിപൂർണരാണ്. അതുകൊണ്ടാണ് ഈ ഒരു വൈഷ്ണവ കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭഗവാനെ സേവിക്കുന്ന കുടുംബത്തില് ഭയങ്കര സന്തോഷമായിരിക്കും എപ്പോഴും. അവർക്ക് വേറൊരു സംസാരമില്ല. ഭഗവാനെ കുറിച്ച് മാത്രമാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരേ ചിന്താഗതിക്കാരാകുമ്പോൾ എത്ര സന്തോഷമായിരിക്കും അല്ലെ. അങ്ങനെയുള്ളൊരു വൈഷ്ണവന്റെ കുടുംബത്തിലെങ്കിലും നമ്മൾക്ക് അടുത്ത ജന്മം ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കണം. ഇത്തരം ഒരു മഹാത്മാവിനെ അറിവുള്ളവനായ വ്യക്തി, അതീന്ദ്രിയാവസ്ഥയെക്കുറിച്ച് അറിവുള്ളവനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്തയായ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. ഇത്തരം ഒരു മഹാത്മാവിന് വളരെ വിരളമായേ കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവര് വളരെ വിരളമാണ്. ഇത്തരം അതീന്ദ്രിയ സാക്ഷാത്കാരം നേടാനായിട്ട് മഹാത്മാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ദിവ്യ സാക്ഷാത്കാരം നമ്മൾക്ക് നേടിക്കഴിഞ്ഞാലോ ഇപ്പോഴത്തെ ജന്മത്തിൽ അനുഭവിക്കുന്ന ഈ വ്യാമോഹമോ വിലാപമോ ഭൗതിക അസ്തിത്വത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളോ, ഈ എന്താണ് 3 തരത്തിലുള്ള ക്ലേശങ്ങൾ എന്താണ്? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. അങ്ങനെയുള്ള ക്ലേശങ്ങളോ ജനന മരണങ്ങളോ ഒന്നും പിന്നീട് നമ്മെ ബാധിക്കുകയില്ല. ഭഗവാനെ കണ്ടാൽ എപ്പോഴും നിത്യയവനാണ് അല്ലെ. ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് ഇത്രയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ? ആരൊക്കെയോ മ്യൂട്ട് ചെയ്തിട്ടില്ല, മ്യൂട്ട് ചെയ്യേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ശരിയായ ജ്ഞാനമുള്ളവർക്ക് അതാണോ ഭയമെന്നോ ഭയമെന്നോ അനുഭവപ്പെടുന്നില്ല. എന്താണ് കാരണം? എല്ലാ ജീവജാലങ്ങളെയും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചതുകൊണ്ട് മാതാജി. അല്ല, എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവൻ. അതെ, അതാണ് ശരി. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായി ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ അനുഭവപ്പെടുന്നില്ല. അടുത്തത് ഭക്തിയുടെ ഏതുതലത്തിലെത്തിയവർക്കാണ് ജീവന്റെ ആധ്യാത്മിക അവസ്ഥ ദർശിക്കാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയുകയില്ല. മധ്യമാധികാരി ആയിരിക്കണം, അല്ലെങ്കിൽ ഉത്തമാധികാരി. അതായ അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ മാത്രമാണ് ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. പറയാത്തവര് വേഗം പറയുക. മഹാഭാഗവതൻ എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നത് എന്തുകൊണ്ട്?
ആ ഭക്തൻ സകല വസ്തുക്കളും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് ഹരേ കൃഷ്ണ. ഏകത്വം ദർശിക്കും. ശരിയാണ്. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. പരമാത്മാവും ജീവാത്മാവും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? അളവിന്റെ കാര്യത്തിൽ, അളവിന്റെ കാര്യത്തിൽ, ഗുണങ്ങളുടെ അളവിന്റെ കാര്യത്തിൽ മാത്രമാണ് ഭഗവാനോട് തുല്യരല്ല. അളവില് എല്ലാ ഗുണങ്ങളും ഒരു 80% ഗുണവും ജീവാത്മാവും പരമാത്മാവ് ജീവാത്മാവിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അളവിന്റെ കാര്യത്തില് ഭഗവാനോട് തുല്യരല്ല. അടുത്തത് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നതതലം. ഉന്നതതലം വിശദമാക്കുക. ഉന്നതതലം ഏതാണ്? നാമെല്ലാം ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നതതലം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ് നമ്മളായ ജീവാത്മാക്കളൊക്കെ. അതാണ്, അങ്ങനെ ആസ്വദിക്കുന്നതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം. എന്താണ് ആത്മഭൂതഹിതം? ആത്മഭൂതഹിതം മാതാജി, അതിന്റെ മുകളിലൊന്നുമുണ്ട്. നമുക്ക് പ്രകൃതിയുടെ കർശന നിയമങ്ങളെ എങ്ങനെ അതിജീവിക്കാം? പ്രകൃതിയുടെ കർശന നിയമങ്ങൾ ഭഗവത് പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ അതിജീവിക്കാൻ കഴിയുള്ളൂ. പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ. പറഞ്ഞു മാതാജി, അത് ഒന്നുകൂടി പറഞ്ഞു. പ്രകൃതിയുടെ കർശന നിയമങ്ങളെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ. മനസ്സിലാവുന്നുള്ളൂ. മാതാജി ഒരാള് പറയൂ. മാതാജി 47-ാമത്തതില് അവസാനത്തെ സെന്റൻസ് ആണ്. 47-ാമത്തെ ഭഗവത് പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുള്ളൂ. ശരിയാണ്. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. അടുത്തത് 7 അറിയത്തില്ല എനിക്ക്. ഇത് എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു? 6-ാമത്തെ. ശരി ശരി. ആത്മഭൂതഹിതം. അതെ, എനിക്കും അറിയത്തില്ലത്. ഉത്തരം അതെനിക്ക് അറിഞ്ഞൂടാ മാതാജി. താല്പര്യങ്ങൾ ഒരാള് പറഞ്ഞതാ മാതാജി. പറയാം. ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കി അല്ലെ, മറ്റൊന്നിലും സകല പ്രവർത്തനങ്ങളുടെയും ഫലം പ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് ഉപയോഗിക്കണം. അങ്ങനെ ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കുന്നതിന് ആത്മബോധ ഹിതം, ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭഗവാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് എല്ലാ പ്രവർത്തികളും സകല പ്രവർത്തനങ്ങളെയും ചെയ്യുന്നത് ആത്മബോധഹിതം. അത് 48-ാമത്തെ പേജില് സെക്കൻഡ് പാരഗ്രാഫ് ആദ്യം. ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ? ഭഗവാന്റെ താല്പര്യങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയുകയുള്ളൂ അല്ലേ? അതെ, കഴിയുകയുള്ളൂ. പ്രവർത്തിയാൽ മാറ്റിയാൽ മാത്രം. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് നിർഗുണതലത്തിൽ വസ്തുക്കളെ സംബന്ധിച്ച് ഏറ്റുമുട്ടലൊന്നുമില്ലാത്തത്? നിർഗുണതലത്തിൽ എന്തുകൊണ്ട് ഏറ്റുമുട്ടലുകളില്ല? ത്രിഗുണങ്ങളൊന്നും എവിടെ കണ്ടത്? ഞാനും കണ്ടു. എവിടെ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും മാതാജി 47-ാമത്തെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. ഭൗതിക ലോകത്തിൽ അവിടെ നിർഗുണതലത്തില് ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. പിന്നെ ഭൗതിക തലത്തില് ത്രിഗുണങ്ങൾ കടിമപ്പെടുന്നത് കൊണ്ട് ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുന്നു. ഒന്നുകൂടി പറയണോ? നിർഗുണ തലത്തില്
അല്ല പരമപുരുഷൻ എന്താണ് ആധ്യാത്മിക തലത്തില് ഭൗതിക ഗുണങ്ങളുടെ കണികയില്ല. അതുകൊണ്ട് അവിടെ നിർഗുണമാണ്. ആ വിധാനത്തെ നിർഗുണം എന്ന് പറയുന്നു. നിർഗുണ തലത്തിൽ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നില്ല. അവിടെ നിർഗുണമാണ്. ഏത് പേജാണ്? പേജ് നമ്പർ 47 സെക്കൻഡ് പാരഗ്രാഫില് നടുക്കായിട്ടുണ്ട്. നിർഗുണ തലത്തിൽ അധ്യാത്മികനും ആ ആനന്ദജന്യമായ തലത്തിൽ വസ്തുക്കളെ ഭൗതിക നിർഗുണം കൊണ്ട് കണി പോലുമില്ല. ഭൗതിക ലോകത്തിൽ നിന്ന് അന്യമായി പരമപുരുഷൻ തന്റെ മറ്റു കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്ന ആധ്യാത്മിക തലമുണ്ട്. ആ തലത്തിൽ ഭൗതിക ഗുണങ്ങളുടെ കണിക പോലുമില്ല. അതിനാൽ ആ വിധാനത്തെ നിർഗുണം എന്ന് പറയുന്നു. നിർഗുണ തലത്തിൽ ആനന്ദജന്യമായ, അത് കുറച്ച് എഴുതിയാലും മതി, ആനന്ദജന്യമായ നിർഗുണ തലത്തിൽ തൊട്ട് എഴുതിയ പോലെ മതി. വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. അടുത്തത്, നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും ഫലം എങ്ങനെ ഉപയോഗിക്കണം? ഭഗവാന്റെ ഭഗവാന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ.